friends, നമസ്കാരം. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ കേരള ക്യൂസിൻ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പനീർ 65 റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണ റെസ്റ്റോറന്റുകളിലൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ പനീർ 65 ഒക്കെ ഓർഡർ ചെയ്യാറ് അല്ലേ? ഇനി നമുക്ക് റെസ്റ്റോറന്റിലൊന്നും പോകുമ്പോൾ ഓർഡർ ചെയ്യേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് പനീർ മാരിനേറ്റ് ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് 200 ഗ്രാം പനീറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും 6 അല്ലി വെളുത്തുള്ളിയും അരച്ച പേസ്റ്റാണിത്. അത് മുഴുവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1/2 ടീസ്പൂൺ ഉപ്പും 2 വലിയ ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കൊടുക്കാം. ഞാൻ ആ സ്പൂൺ നിറയെ കോൺഫ്ലവർ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. അതിനുശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പനീറിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് പുരട്ടി കൊടുക്കുക. പനീർ ആയതുകൊണ്ട് തന്നെ മസാല പുരട്ടുമ്പോൾ ശ്രദ്ധിച്ച് പുരട്ടണം. ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പനീറിൻ്റെ മേലെ അധികം മസാല പിടിക്കാത്ത പോലെ തോന്നും. അത് ഫ്രൈ ആകുമ്പോൾ പുറത്ത് ക്രിസ്പി ആയിട്ട് തന്നെ വന്നോളും. അപ്പോൾ ഇത് നമുക്കൊരു 20 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ 20 മിനിറ്റ്സ് കഴിഞ്ഞു. ഞാൻ ഫ്രൈ ചെയ്യാൻ വെക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ ആണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നന്നായിട്ട് ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് പനീർ ഓരോ സെക്ഷൻസ് ആയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാം. പനീർ ആയതുകൊണ്ട് തന്നെ കുക്കായി വരാൻ അധികം ടൈമൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒക്കെ കുക്ക് ചെയ്താൽ തന്നെ ആ പുറത്തുള്ള മസാലയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരും. അത്രേ നമുക്ക് വേണ്ടൂ. ഇപ്പോൾ ഇത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇതെടുത്ത് മാറ്റുവാണ്. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള പനീർ കൂടെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു സോസ് തയ്യാറാക്കണം. അതിന് ഞാൻ ആ സെയിം കടായി തന്നെയാണ് എടുക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ അതിൽ വെക്കുക. അതിലേക്ക് ചെറിയ പീസുകളായിട്ട് മുറിച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 പച്ചമുളക് മുറിച്ചത്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും അധികം ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും 1.5 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് രണ്ടും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടി വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്തതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പനീർ 65 റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചൂടോട് തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും പനീർ 65 ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച്.